ഹലോ, നോസ് പിൻസ് എപ്പോഴും ട്രെൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇവിടെ നമ്മൾ AD സ്റ്റോൺസിൽ വരുന്ന ഡയമണ്ട് റെപ്ലിക്കയിലുള്ള കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള നോസ് പിൻ സെക്കൻഡ് സ്റ്റഡ്, പിന്നെ ബേബി സ്റ്റഡ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന പ്രീമിയം ആയിട്ടുള്ള ഹാഫ് മൂൺ വരുന്നുണ്ട്, 7 സ്റ്റോൺ ഫ്ലവർ വരുന്നുണ്ട്. അങ്ങനെയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് ഓരോന്നായി പരിചയപ്പെടുന്നത്. ഡയമണ്ട് പാറ്റേണിൽ AD സ്റ്റോണിൽ വന്നിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. ഹാഫ് മൂൺ വരുന്നുണ്ട്, 7 സ്റ്റോൺ വരുന്നുണ്ട്, ട്രയാങ്കിൾ മൂക്കുത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നോർമൽ ഡിസൈനിൽ വന്നിട്ടുള്ള ഹാർഡ് ഡിസൈൻസ് ഇതെല്ലാം ക്യാഷ് ഓൺ ഡെലിവറി ആയി ഡെയിലി യൂസിന് വേണ്ടിയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. സിംഗിൾ പീസായിട്ടും ജോഡിയായിട്ടും നമുക്കിത് പർച്ചേസ് ചെയ്യാം. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മുടെ പ്രോഡക്റ്റ്സിന് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്യേണ്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ പ്രൊഫൈലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നേരിട്ട് നമ്മുടെ ഷോപ്പിൽ വരണമെന്നുള്ളവർക്ക് കൊല്ലം ജില്ലയിൽ കൊട്ടിയം തഴുത്തലയാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്ന് കണ്ടെടുക്കാം. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഫോളോ ചെയ്ത്